മനോഹരമായ തീർത്തും വ്യത്യസ്തമായ രാജസ്ഥാന്റെ കാഴ്ചകൾ നിങ്ങൾക്ക് മുന്നിൽ കാഴ്ചവെക്കുന്നു. നമസ്കാരം. ഇപ്രാവശ്യം ഞങ്ങൾ അഹമ്മദാബാദ് ആണ് ഞങ്ങൾ ഓൾറെഡി. അപ്പൊ എവിടേക്കാ പോണ്ടെന്നുള്ള ആലോചനയില് വിചാരിച്ചു ഉദയ്പൂർക്ക് പോവാന്ന്. ഇവിടെ നിന്ന് അധിക ദൂരം ഇല്ല, ഒരു 250 കിലോമീറ്റർ 260 കിലോമീറ്ററിനുള്ളിലേ ഉള്ളൂ. അപ്പൊ ഒരു സൂം കാർ എടുത്തു. ഇന്ന് രാവിലെ അതിന്റെ ഒരു ഒരു തിരക്കിലായിരുന്നു ആകപ്പാട്. ടാറ്റ ടിയാഗോ ആണ് വണ്ടി. വണ്ടി കിട്ടിയപ്പോ തന്നെ പെട്ടെന്ന് അത്രയ്ക്കൊരു സുഖം, കാരണം അത് ക്ലീൻ ആക്കിയിട്ടില്ല ഒട്ടും. അപ്പൊ ഞങ്ങൾക്ക് അത് ഇത്രയും മറ്റത് നമുക്ക് എന്തായാലും നമ്മളൊരു ആരുടെ വണ്ടിയാണ് നമ്മൾ ഉപയോഗിച്ച് ഓടിച്ച് പോകുമ്പോ ഇത്രയും വൃത്തിയിലാവുമ്പോ നമുക്ക് ഇത്രയും സുഖമാണ്. പിന്നെ ഒട്ടും ക്ലീൻ ആയിരുന്നില്ല, ഫ്യുവലും ഉണ്ടായിരുന്നില്ല. അപ്പൊ സൈൻ രാവിലെ തന്നെ ഭയങ്കര ടെൻഷനിലായിരുന്നു. അയ്യോ വണ്ടിയിൽ ഡീസൽ ഇല്ലാണ്ട് പെട്രോൾ പമ്പ് അന്വേഷിച്ചു പോയി, ഡീസൽ അടിച്ചു. കാരണം അത് അങ്ങനെയാണ് സൂം കാറിന്റെ ഒരു രീതി, ഓൺലൈനിൽ നമ്മൾ ബുക്ക് ചെയ്യും, എന്നാൽ നമുക്കൊരു സ്ഥലത്ത് അത് വണ്ടി എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. അപ്പൊ അവിടെ ആ സ്ഥലത്ത് പോവാൻ വണ്ടി നമ്മൾ എടുക്കുക, അതിൽ എന്തൊക്കെ സ്ക്രാച്ച് ഉണ്ട് എന്തെങ്കിലും അതിന് കേടുണ്ടോന്നൊക്കെ നോക്കിയിട്ട് അതൊക്കെ അതിൽ അതിനൊരു ആപ്ലിക്കേഷൻ എല്ലാം അപ്ലോഡ് ചെയ്യുക. ഞങ്ങളത് എത്ര 900 കിലോമീറ്റർ 60 മണിക്കൂറിന് 80 കിലോമീറ്റർ അത് ഓൾറെഡി സെറ്റ് വെച്ചിട്ടുണ്ട്. കിലോ സ്പീഡ് ലിമിറ്റ് ഓൾറെഡി ഉണ്ട്. അപ്പൊ എന്തായാലും ഉദയ്പൂർക്ക് വണ്ടി ഓടിച്ചെന്നെ പോവാം. ഒരു റോഡ് ട്രിപ്പ് ആണ് ഇനി വരാൻ പോണത്. നമുക്ക് ആ പോണ വഴിയിലൂടെ ഇപ്പൊ അഹമ്മദാബാദ് കഴിഞ്ഞു, ആ സിറ്റി അങ്ങനെ കഴിഞ്ഞിട്ടുള്ള വഴി ഗാന്ധിനഗറിലേക്ക് പോകുന്ന വഴിയാണത്, സ്റ്റേറ്റ് ഹൈവേ. അപ്പൊ നേരെ ഉദയ്പൂർക്ക്. വെൽക്കം ടു ക്ലീൻ ആൻഡ് ഗ്രീൻ ഗാന്ധിനഗർ. ഗാന്ധിനഗർ ഇന്ത്യയിലെ ഒരു വൺ ഓഫ് ദ ക്ലീനസ്റ്റ് സിറ്റി എന്നാണ് പറയുന്നത്. ട്വിൻ സിറ്റി അല്ലേ ഗാന്ധിനഗറും അഹമ്മദാബാദും. ട്വിൻ സിറ്റിന്നും നമ്മുടെ ഹൈദരാബാദും സെക്കന്ദരാബാദും ഒക്കെ ഉള്ളത്. നല്ല റോഡാണ്, റോഡിന് നടുക്ക് കൂടെ നല്ല കുറെ രണ്ടു പുറം നല്ല പച്ചപ്പ് തന്നെ അല്ലേ. ഗ്രീൻ സിറ്റി എന്നൊക്കെ പറഞ്ഞ ചിലപ്പോ കാര്യണ്ടാവും. എനിക്ക് പക്ഷെ അഹമ്മദാബാദിൽ അത്രക്ക് ഗ്രീൻ ഒന്നും തോന്നിയില്ല കേട്ടോ. അതൊരു നോർമൽ ഒരു വലിയ പെർട്ടിക്കുലർ ആയിട്ട് ഒരു അടിപൊളി അങ്ങനെയൊന്നും പറയാനില്ല. പക്ഷെ ഗാന്ധിനഗർ എനിക്ക് തോന്നുന്നത് ചിലപ്പോ അങ്ങനെയാവും അവര് പ്ലാൻ ചെയ്തിട്ടുണ്ടാവുക. ഗുജറാത്തിന്റെ ക്യാപിറ്റൽ അല്ലേ ഗാന്ധിനഗർ. ശരിയാ. ഈ റോഡ് നന്നായി 1, 2, 3, 3, 3, 3, 6 അല്ലേ, 6 വരിപ്പാത. നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ഉള്ള നടുക്കിൽ കൂടെ നിറയെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, ചെടികളും മരങ്ങളും ഒക്കെ. നല്ല റോഡ് എന്തായാലും. സൈന് നല്ല ജലദോഷം പിടിച്ചിരിക്കുകയാണ്, നല്ല ജലദോഷം, തുമ്മലും ജലദോഷം ഒരു രക്ഷയില്ലാത്ത അവസ്ഥയാണ്. ഗുജറാത്ത് ഇന്റർനാഷണൽ ഫൈനാൻസ് ടെക് സിറ്റി എന്താ പേരുകളല്ലേ. അടുത്തൊരു എക്സ്പ്രസ് ഹൈവേക്കുള്ള സ്കോപ്പ് ഉണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഇത് പണിത് കഴിഞ്ഞാ ഇവിടുന്ന് സൂം എത്തും. പക്ഷെ ഇപ്പഴാണ് നമ്മള് സൂം കാർ എടുത്തോണ്ടേ 80 കൂടുതൽ പോവാൻ പറ്റില്ല. എത്തില്ല, എത്ര പോയാലും 80 പോവുള്ളൂ, എത്ര ചവിട്ടി വിട്ടാലും. ശോ അപ്പുറത്താ വഴി ഹൈവേയുടെ ആ ഫ്ലൈ ഓവേഴ്സിന്റെ ഒക്കെ പണിയാണ് കഴിഞ്ഞാൽ അവിടെ തകർക്കൂട്ടാ. പിന്നെ ഉദയ്പൂര് പോവുക എന്നൊരു പൂ പറിക്കുന്ന ലാഘവത്തോടെ ഇപ്പൊ ഞങ്ങള് പോണ വഴി കാറ വഴിയ. അയ്യോ ഇതെല്ലാം ഒരു ഹൈവേ. എന്താ സൈൻ ഡീസൽ വണ്ടി ആവുന്നത് ബുദ്ധിമുട്ടുണ്ടോ? ഡീസൽ വണ്ടി ആദ്യമായിട്ടാണ് ഇങ്ങനെ ഓടിക്കുന്നത്, പെട്രോൾ വണ്ടി ഓടിച്ചോടിച്ചിട്ട്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരു ബുദ്ധിമുട്ടില്ല, കംഫർട്ടബിൾ ആണ്. ഇടയ്ക്ക് ഒരു തവണ ആദ്യമായിട്ടല്ലേ ഇപ്പൊ ഓഫ് ആയത്, അതിന് അങ്ങനെ ഓഫ് ആകുന്നില്ല, അത് മനസ്സിലായി. സത്യമായിട്ട് വിശക്കുണ്ട്. ഇതാണ് ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിൽക്കുന്ന സ്ഥലം, ഹോണസ്റ്റ്. ഇതാണ് ഐറ്റം, ഗുജറാത്തി ഐറ്റമാണ് ഗാട്ടിയ. അതും മുളകും പിന്നെ ഇതെന്താ ഇത്,
മസാല ആണോ? ഒരു മസാല പോലെ തന്നെയാണ്, പക്ഷെ മധുര മധുര മധുരം ഉപ്പ് എഴുതി മസാല. അപ്പൊ ഒരു തരം ചട്ടി എന്ന് പറയാല്ലേ. അപ്പൊ പ്ലസ് അടിപൊളി മസാല, അല്ല മസാല അല്ല, പ്ലെയിൻ ദോശ. പിന്നെ ആസ് യൂഷ്വൽ കോഫി പറഞ്ഞിട്ടുണ്ട്. ചെറുതായിട്ടൊരു നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല ഹോട്ടലാണേ, കൊറേ ആൾക്കാരുണ്ട്. നമ്മുടെ നാട്ടിൽ എന്താ ഇതേപോലത്തെ ഇല്ല റോഡില്ല എന്നൊക്കെ പറയുകയാണെങ്കിലേ അതിനൊന്നും പറയാനില്ല. കാരണം നമ്മുടെ നാട്ടിൽ ഇത്ര സ്ഥലം ഉണ്ടോ, എവിടുന്ന് അങ്ങനെ എടുക്കാനുള്ള സ്ഥലം? ഇവിടെ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. നമ്മൾ ഈ ഹൈവേ കൂടെ ഓടിച്ചു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും റോഡിങ്ങനെ ഒരറ്റത്ത് നിന്ന് ഒരറ്റം വരെ കിടക്കുന്നു. സൈഡിലൊന്നും ഒന്നുമില്ല, പാടങ്ങളും ഇല്ല, ചിലതൊക്കെ കാട് പിടിച്ച് കിടക്കുന്നു. അപ്പൊ ഇത് ഏറ്റെടുക്കാൻ എളുപ്പവും നമ്മുടെ നാട്ടിലും ഇതേപോലെ ഏറ്റെടുക്കാൻ പറ്റുകയാണെങ്കിൽ ഇതല്ല, ഇതിലും നല്ല റോഡ് ഉണ്ടാക്കാം അല്ലേ. ഞങ്ങള് വഴിയിലൊന്ന് നിർത്തിയതാണ്. ഇപ്പൊ ആകെ ഗുജറാത്തിന്റെ ഒരു സ്റ്റൈല് മാറി. ഈ സൈഡിലൊക്കെ ഇങ്ങനെ കുറെ പാടങ്ങളും ഒരു മഹാരാഷ്ട്രൻ ഫീലിംഗ് ഒക്കെ വന്നു അല്ലേ, പച്ചപ്പൊക്കെ വന്നു. എന്തേലും പറയാണ്ടോ? അങ്ങനെ ഒരു 100-120 കിലോമീറ്റർ അഹമ്മദാബാദിന് സഞ്ചരിച്ച് നമ്മൾ രാജസ്ഥാനിലെത്തിയിരിക്കണം. നമ്മുടെ എസ്കേപ്പ് ഫ്രം സിറ്റി സ്മോക്സ് എന്ന ചാനലില് ഒരു പുതിയ സ്റ്റേറ്റ് കൂടി വന്നു. അതെ, രാജസ്ഥാൻ കൂടി. രാജസ്ഥാൻ രാജസ്ഥാനെ എത്തിയത് എങ്ങനെയാ മനസ്സിലായതല്ലേ? അവിടെ ബോർഡൊന്നും ഇല്ല കേട്ടോ രാജസ്ഥാന്റെ. ചെക്ക് പോസ്റ്റ് ഉണ്ട് റൈറ്റ് സൈഡില്, അതിലും വലിയ കാര്യമായിട്ട് വലുതായിട്ടൊന്നും എഴുതിയില്ല. പക്ഷെ റോഡിന്റെ ലെഫ്റ്റ് സൈഡില് ഒരു വലിയൊരു ബാർ റെസ്റ്റോറന്റ് കണ്ടു. ഗുജറാത്തിൽ അറിയാലോ മദ്യ നിരോധിത മേഖലയല്ലേ. രാജസ്ഥാനിലെ ശരിക്കും വെറൈറ്റി ആയിട്ടുള്ളൊരു കാലാവസ്ഥയിലാണ് ഞങ്ങൾ വരുന്നത്. ഈ സെപ്റ്റംബർ മാസത്തില് മഴയൊക്കെ പെയ്ത് കണ്ടുന്ന ഈ ഒരു പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള രാജസ്ഥാൻ, അധികം ആരും രാജസ്ഥാനിൽ പ്രതീക്ഷിക്കാത്തൊരു വ്യൂ ആണ്. എന്താണ് ഇവിടെ സംഭവിച്ചോണ്ടിരിക്കുന്നത്? പൊട്ടിയിരുന്നും പറഞ്ഞാ പോരാ, പൊട്ടി പടലാണ്. നമ്മള് കുടുംബം ചെയ്തു ഫുൾ ട്രക്കുകളാണ്. എന്താ സംഭവം എന്ന് അറിയോ, നിങ്ങൾ നോക്കിക്കേ, ഈ അരികിൽ ഈ മലകള് മൊത്തം ഇടിച്ച് നിരപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിറയെ ജെ സി ബി ആണ് അവിടെ. അപ്പൊ അതിന്റെ പൊടി കാരണമാണ് ഇവിടെ ഇത്ര അധികം പൊടി. ഇത് NH-48 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെന്നൈയിൽ നിന്ന് ഡൽഹി വരെയുള്ള റോഡാണ്. നാഷണൽ ഹൈവേയുടെ നമ്പറൊക്കെ മാറ്റിയില്ലോ, കൊറേ റീനമ്പറിംഗ്. ആ പല തവണയായിട്ട് ഇങ്ങനെ റീനമ്പറിംഗ് നടക്കുന്നുണ്ട്. അപ്പൊ മാറ്റിയിട്ട് അവസാനം ഇപ്പൊ ഇത് NH-48 ആണ്. ഇതൊരു 2000 ഉണ്ട് അല്ലേ, അങ്ങനെ എന്തോ കിലോമീറ്റേഴ്സ് ഉണ്ട്. നമ്മള് ഗൂഗിളിൽ നോക്കിയതാണ്, അപ്പൊ ഇൻഫോർമേഷൻ കിട്ടിയതാണ്. ഇതാണ് നമ്മുടെ റൂം 2009. ഇതാണ് ഇന്നത്തെ ദിവസത്തേക്കുള്ളത് നമ്മുടെ റൂം. ഹോട്ടൽ, അതെ ഹോട്ടൽ ജുസ്ത രാജ്പുതാന ഉദയ്പൂർ കിഡില റൂം. നല്ല ഇഷ്ടായി ലൈറ്റ്. മിനി ബാർ ഉണ്ട് അല്ലേ. അടിപൊളി കണ്ണാടി. ഓക്കെ, രണ്ടും സെപ്പറേറ്റ് ആയിട്ടുണ്ട്. നൈസ്, അടിപൊളി അല്ലേ.